ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വ്ലോഗിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈ ഡിസ്ട്രിക്റ്റിലെ മൈലാപ്പൂർ സ്ഥിതി ചെയ്യുന്ന കപാലീശ്വര ക്ഷേത്രത്തിലേക്കാണ്. സപ്തസ്ഥാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കപാലീശ്വരർ ക്ഷേത്രം. സപ്തർഷികൾ ശിവഭഗവാനെ പൂജിച്ച സ്ഥലങ്ങളാണ് സപ്തസ്ഥാന ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്നത്. മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ ദർശന സമയം രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 4 മുതൽ 8 മണി വരെ ആണ്. അമ്പലത്തിന് വെളിയിലെ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. 7ാം സെഞ്ച്വറിയിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. അതുമാത്രമല്ല, ദ്രാവിഡിയൻ സ്റ്റൈലിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ എല്ലാം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗോപുരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളാണ് എല്ലാം. ഈ ഗോപുരങ്ങളിലെല്ലാം തന്നെ ഒരുപാട് ശില്പങ്ങളും നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ക്ഷേത്രഗോപുരത്തിലൂടെ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ ഗണപതിയുടെയും മുരുകന്റെയും ഗ്രഹങ്ങളുടെയും ക്ഷേത്രങ്ങൾ കാണാം. ക്ഷേത്രത്തിൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. മയിൽ രൂപത്തിലെ പാർവതി ദേവി ശിവനെ തപസ് ചെയ്തതിനാലാണ് ഈ സ്ഥലത്തിന് മൈലാപ്പൂർ എന്ന പേര് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. മയിൽ ശിവലിംഗത്തെ പൂജിക്കുന്ന ഒരു പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. കർപ്പകാമ്പാൾ എന്ന നാമത്തിലാണ് പാർവതി ദേവി ഇവിടെ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ഒരു ഗോശാലയുണ്ട്. ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കെല്ലാം പാലും നെയ്യും ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്.
കപാലീശ്വര ടെമ്പിളിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് ക്ഷേത്രക്കുളം ഉള്ളത്. ചെന്നൈയിലെ ക്ഷേത്രക്കുളങ്ങളിൽ വെച്ച് വലിയ ക്ഷേത്രക്കുളമാണ് ഇവിടെ ഉള്ളത്. ഏത് വേനൽക്കാലത്തും ഈ ക്ഷേത്രക്കുളത്തിൽ വെള്ളം ഉണ്ടാകുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ശിവരാത്രി ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ്. ബ്രഹ്മോത്സവം ഇവിടുത്തെ മറ്റൊരു ഉത്സവമാണ്. ശിവന്റെയും പാർവതിയുടെയും കല്യാണമായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. ഇന്നത്തെ വ്ലോഗ് കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണിലെ ഓൾ സെലക്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.